നമസ്കാരം. മാധ്യമങ്ങൾ ഏറെ ചർച്ചയായ വിഷയമായിരുന്നു മലയാളത്തിലെ പ്രമുഖ ചാനൽ അതിഥിയായി എത്തിയ സന്തോഷ് പണ്ഡിറ്റിനെ സഹതാരങ്ങൾ അപമാനിച്ച സംഭവം. തുടർന്ന് സഹതാരങ്ങൾക്ക് വലിയ വിമർശനമാണ് നേരിടേണ്ടി വന്നത്. മാത്രമല്ല നിരവധി ആളുകൾ ഈ വിഷയത്തിൽ താരത്തെ പിന്തുണച്ചും മറ്റുള്ളവരെ വിമർശിച്ചും രംഗത്ത് വരികയും ചെയ്തു. ആ ചാനൽ ഷോയിൽ തന്നെ ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചുവെന്ന് സന്തോഷ് പണ്ഡിറ്റ് തന്നെ പല അവസരങ്ങളിലും ആവർത്തിച്ചപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ വിശദീകരണവുമായി ആ ഷോയിൽ പങ്കെടുത്ത മറ്റ് പല താരങ്ങൾക്കും രംഗത്ത് എത്തേണ്ടി വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും താൻ തൃപ്തനല്ലെന്ന് ആവർത്തിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. കൃത്യമായും തന്നെ അപമാനിക്കുന്ന സംഭവമാണ് അന്ന് അവിടെ നടത്തിയതെന്നാണ് സന്തോഷ് പണ്ഡിറ്റ് വ്യക്തമാക്കുന്നത്. ഒരു ഓൺലൈൻ അനുവദിച്ച അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്നാൽ ആ ഷോയിൽ സംഭവിച്ച കാര്യങ്ങൾ പൂർണ്ണമായും സ്ക്രിപ്റ്റഡ് ആയിരുന്നുവെന്നായിരുന്നു പല താരങ്ങളുടെയും വിശദീകരണം വന്നത്. എന്നാൽ ഇതിനെ പൂർണ്ണമായും നിരാകരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ് ചെയ്തത്. കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ പലപ്പോഴായി ആ ഷോയുടെ ഭാഗമായിരുന്നു താൻ. മാത്രമല്ല സൗഹൃദവും തമാശയും ചിരിയും കളിയും ഒക്കെയായിട്ടാണ് ആ ഷോ മുന്നോട്ട് പോകുന്നത്. അതായിരുന്നു അതിൻ്റെ ഒരു രീതി. ഷോയുടെ അവതാരക ഉൾപ്പെടെ പലരും പലപ്പോഴും വ്യക്തമാക്കിയ കാര്യമാണ് അവിടെ നടക്കുന്ന ഒന്നും സ്ക്രിപ്റ്റഡ് അല്ല എന്നുള്ളത്. അതേസമയം തന്നെ അവിടെ നടക്കുന്നത് എല്ലാം ഓൺ ദി സ്പോട്ട് കണ്ടന്റ് ആണെന്നായിരുന്നു അവരുടെ വിശദീകരണവും. പ്രേക്ഷകരും കേട്ടിട്ടുള്ള കാര്യമാണത്. എന്നാൽ ഇപ്പോൾ അത് അവൾ അങ്ങനെയല്ലെന്ന് പറയുന്നു. സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു കാര്യം വന്നപ്പോൾ മാത്രം അതെങ്ങനെ സ്ക്രിപ്റ്റഡ് ആവുമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളതെന്നും സന്തോഷ് പണ്ഡിറ്റ് തന്നെ ചോദിക്കുന്നു. അതിനെപ്പറ്റി എനിക്ക് ഒന്നും അറിയില്ല. എല്ലാം കാണിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രേക്ഷകർ തന്നെയാണ് അക്കാര്യത്തിൽ വിലയിരുത്തൽ നടത്തേണ്ടത്. അവർ തന്നെ അത് നടത്തട്ടെ എന്ന് പറയുന്നു. കൂടാതെ മിമിക്രിക്കാർക്ക് എന്നും എന്നോടൊരു വിരോധമുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആ ഫ്ലോറിൽ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നതും എന്ന് പൂർണ്ണമായും പറയാൻ കഴിയും. അവർ പൂർണ്ണമായും കുറ്റക്കാരാണെന്ന് താൻ പറയുന്നില്ല. അവരെ അതിനുവേണ്ടി ചിലർ ഉപയോഗിച്ചതാവാം. മലയാള സിനിമയിലെ പ്രമുഖരായ രണ്ട് നടിമാരാണ് അന്ന് ഷോയിൽ ഉണ്ടായിരുന്നത്. അവർ ഇങ്ങനെയൊരു സ്ക്രിപ്റ്റഡ് നിന്ന് കൊടുക്കുമ്പോൾ സ്വന്തമായി എന്തെങ്കിലുമൊക്കെ ചിന്തിക്കാമായിരുന്നല്ലെന്നും അഭിമുഖത്തിൽ സന്തോഷ് പണ്ഡിറ്റ് ചോദിക്കുന്നുണ്ട്. അത് വളരെ ശരിയായൊരു കാര്യമാണെന്ന് തോന്നുന്നു. അതേസമയം തന്നെ ഷോയിൽ പങ്കെടുത്ത നടിമാർ തന്നെയാണ് അവിടെ നടന്നത് സ്ക്രിപ്റ്റഡ് കണ്ടന്റ് ആയിരുന്നു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയത്. എന്നാൽ അന്ന് ആ ഫ്ലോറിൽ ഉണ്ടായിരുന്ന എനിക്ക് അന്ന് ആരും ഒരു സ്ക്രിപ്റ്റും തന്നിട്ടില്ല. ഒരു പക്ഷേ അവർക്കിത് സ്ക്രിപ്റ്റഡ് കണ്ടന്റ് ആയിരുന്നിരിക്കാം. അതാണ് സത്യമെങ്കിൽ അവർ മനഃപൂർവ്വം ആരുടെയൊക്കെയോ ആയുധങ്ങൾ ആവുകയായിരുന്നു. സന്തോഷ് പണ്ഡിറ്റിനെ നേരത്തെ തന്നെ ലക്ഷ്യം വെച്ചിരിക്കുന്ന ചിലർ അവിടെയുണ്ട്. അതിപ്പോൾ അതിപ്പോൾ ആരംഭിച്ച കാര്യമല്ല, അത് നേരത്തെയും തന്നെയുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഫ്ലോറിൽ നടന്ന സംഭവം എന്നെ വേദനിപ്പിച്ചു എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, ഇതിനെ കാണേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഷോയിൽ എത്തിയ എന്നോട് ഒരു പാട്ട് പാടാനാണ് അവർ ആദ്യം പറഞ്ഞത്. ഏത് പാട്ട് പാടണമെന്നും അവർ നിർദ്ദേശിച്ചിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ഞാൻ പാടുന്ന യുഗ്മഗാനത്തിൻ്റെ ഫീമെയിൽ വേർഷൻ അവർ പാടാൻ പ്ലാനിട്ടിരിക്കുന്നു എന്നാണ്. ആദ്യ പാട്ട് കഴിഞ്ഞപ്പോൾ രണ്ടാമതൊരു പാട്ട് കൂടെ പാടാൻ അവർ തന്നെയാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ ആ പാട്ടിനും മറുപടിയായി ആദ്യം പാടിയ പാട്ട് തന്നെയായിരുന്നു അവർ പാടിയത്. സത്യം പറഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്നും സംഭവം പാളുകയായിരുന്നു. ഞാൻ രണ്ടാമത് ഏത് പാട്ട് പാടും എന്നതിനെക്കുറിച്ച് അവർക്ക് ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. വീണ്ടും അത് തന്നെ ആവർത്തിക്കുകയായിരുന്നു. എല്ലാവരും ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നെന്ന് ഞാൻ പറയുന്നില്ല. ഇതൊന്നും മനസ്സിലാവാത്ത ചിലരും അവിടെ ഉണ്ടായിരുന്നു. ഐശ്വര്യ, ബിനീഷ് ബാസ്റ്റിൻ എന്നിവരുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. എന്നാൽ ഷൂട്ട് കഴിഞ്ഞപ്പോൾ സന്തോഷ് പണ്ഡിറ്റിനെ അടിച്ചമർത്തിയെന്ന രീതിയിലുള്ള ഒരു ഭാവമായിരുന്നു അവിടുത്തെ പല മിമിക്രിക്കാർക്കും ഉണ്ടായിരുന്നതും. അവിടെ പലതും ഞാൻ എതിർത്തു പറയാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ തന്നെ കേൾക്കാൻ ആരും ശ്രമിച്ചില്ല. എന്നെക്കൊണ്ട് പാട്ട് പാടിച്ചാണ് അവർ ബദൽ പാടിയത്. കരോക്കെ കേട്ടിട്ടാണെങ്കിൽ അവർക്കത് സാധ്യമാവുമായിരുന്നില്ല. അത് പാട്ടിൻ്റെ സാങ്കേതികതയാണ്. ഇക്കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ട് അനുസരിച്ചാവാം തുടങ്ങിയതാകാം. എന്നാൽ പതിയെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. ആ പരിപാടിയിലൂടെ പലരുടെയും പൊയ്മുഖങ്ങൾ പ്രേക്ഷകർ കണ്ടു എന്നതാണ് മറ്റൊരു സത്യം. അവരുടെയൊക്കെ യഥാർത്ഥ മുഖം പുറത്തു വന്നു. അവതാരകയെക്കുറിച്ചും ഈ പറയുന്ന നടിമാരെക്കുറിച്ചുമെല്ലാം പ്രേക്ഷകർക്കുണ്ടായിരുന്ന ഒരു ധാരണ അത് പലതും തിരുത്തി കുറിക്കപ്പെട്ടു എന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അവിടെ വെച്ച് കാര്യമായി സംസാരിക്കാനുള്ള അവസരം എനിക്ക് തന്നില്ലെങ്കിലും പ്രേക്ഷകർക്ക് എല്ലാം മനസ്സിലാവുമെന്ന് ഉറപ്പുണ്ടായിരുന്നുവെന്നും അഭിമുഖത്തിൽ സന്തോഷ് പണ്ഡിറ്റ് പറയുന്നുണ്ട്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.